ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വൈകുന്നേരം കാസ്റ്റിംഗ് ഇറങ്ങിയായിരുന്നു കേട്ടോ. കാസ്റ്റിംഗ് ഇറങ്ങിയ ശേഷം നമുക്ക് അത്യാവശ്യം നല്ലപോലെ കുറച്ച് മീനെ കിട്ടിയായിരുന്നു. ആ മീനെല്ലാം ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം ഒരു 4 കിലോയ്ക്ക് അടുത്ത് നമുക്ക് മീൻ കിട്ടിയായിരുന്നു കേട്ടോ. ഇതെല്ലാം നമുക്ക് നാളെ സെയിൽ ചെയ്യാനുള്ളതാണ്. നമുക്ക് അതുകൊണ്ട് തന്നെ ജീവനോടെ നമുക്ക് എല്ലാം ടാങ്കിലേക്ക് ഇറക്കി വിടാം. നമ്മൾ മീനെ കിട്ടിയ ഉടനെ നമ്മൾ ഈ ടാങ്കിലാണ് കേട്ടോ മൊത്തത്തിനെ കൊണ്ടിടുന്നത്. നാളെ രാവിലെ നമുക്ക് ഇതെല്ലാം സെയിൽ ചെയ്യാനുള്ള മീനുകളാണ്. അത്യാവശ്യം ഒരു 4 കിലോയ്ക്ക് അടുത്ത് നമുക്ക് അത്യാവശ്യം എല്ലാം നല്ല രീതിയിൽ മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. 2 മണിക്കൂർ ഇറങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് 4 കിലോ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ മീനെല്ലാം ഒന്ന് കാണിച്ചിട്ട് എല്ലാം നല്ല ആക്റ്റീവായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.